ഹായ് ഫ്രണ്ട്സ്, ഇഞ്ചിമ്പുളി ഉണ്ടാക്കാം കേട്ടോ. ഇഞ്ചിമ്പുളി ഇഷ്ടമില്ലാത്തവരാരും ഉണ്ടാവുമോയെന്ന് എനിക്കറിയില്ല. എനിക്ക് ഇഞ്ചിമ്പുളി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇഞ്ചിമ്പുളി എപ്പോഴും എനിക്ക് ഇവിടെ സ്റ്റോക്ക് ഉണ്ടാവും. ഞാൻ ഉണ്ടാക്കി വയ്ക്കും. എന്ത് കറി ഉണ്ടായാലും ഞാൻ കുറച്ച് ഇഞ്ചിമ്പുളി കഴിക്കും. ഇത് നാടൻ പുളിയാണ്, നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. വരുമ്പോൾ ആ നാടൻ പുളി നമ്മൾ തലേദിവസം രാത്രിയാകുമ്പോൾ വെള്ളത്തിലിട്ട് വയ്ക്കണം കേട്ടോ. വെള്ളത്തിലിട്ട് വെച്ച് നന്നായി കുതിർന്നാൽ മാത്രമേ ഇത് കിട്ടുള്ളൂ, നീര് കിട്ടുള്ളൂ. അപ്പോൾ ആ നീര് ആദ്യം വെച്ച് അതിലൊരു 3 അച്ച് ശർക്കര ഇടണം. ശർക്കര അലിഞ്ഞ് വരാൻ കുറച്ച് സമയം എടുക്കും. അത് കഴിഞ്ഞ് ഇഞ്ചി പച്ചമുളകും ഞാൻ മൂപ്പിച്ച് വെച്ചിട്ടുണ്ടായി. എണ്ണ ഒഴിച്ചിട്ട് അത് ചെറിയതായിട്ട് അരിഞ്ഞിട്ടുള്ള ഇഞ്ചിയും പച്ചമുളകാണ്. അത് മൂപ്പിച്ച് അതിലോട്ടിട്ടു. അപ്പോൾ അത് തിളച്ച് വരുമ്പോൾ ശർക്കരയും പുളിയും എല്ലാം കൂടി മിക്സായി നന്നായിട്ട് അലിഞ്ഞ് വരികയും ചെയ്യും. കുറച്ച് സമയം എടുക്കും ഇതൊന്ന് വറ്റി വരാൻ വേണ്ടിയിട്ട്, കുറച്ച് സമയം എടുക്കും. സിമ്മിൽ വെച്ചിട്ട് ഇരുന്നാൽ മതി. ഇതിങ്ങനെ ചെറുതായി വറ്റി വന്നോളും. നാടൻ പുളിയായി പറഞ്ഞുകൊണ്ട് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. നമ്മുടെ വീട്ടിലുണ്ടായ പുളിയായിരുന്നു, വരുമ്പോൾ കൊണ്ടുവന്നതാണ്. ഉപ്പൊക്കെ വളരെ കുറച്ചാണ് ആവശ്യമുള്ളതിന്. ഇപ്പോൾ ഇത് നമുക്ക് നോക്കിയതിന് ശേഷം പിന്നെ പുളിയിൽ കുറച്ച് ഉപ്പിട്ടിട്ടുള്ള പുളിയായിരുന്നു, അതെല്ലാം നോക്കിയിട്ടിട്ടാൽ മതി. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. പിന്നെ ഇഞ്ചിമുളി ഉണ്ടാക്കുമ്പോൾ ചട്ടിയിൽ ഉണ്ടാക്കുകയാണ് ഏറ്റവും നല്ലത് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഒരു പാനിൽ കടുക് പൊട്ടിച്ച് അതിൽ ഒരു ടീസ്പൂണ് മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ വറ്റൽമുളക്, കറിവേപ്പില ഇതെല്ലാം കൂടി ഇട്ടിട്ട് കടുക് പൊട്ടി കഴിയുമ്പോൾ ഒന്ന് മൂപ്പിച്ചെടുത്തിട്ട് ഇതിലോട്ട് കുറച്ച് ഉലുവ ഇടണം. ഉലുവയും കൂടി പൊട്ടി കഴിയുമ്പോൾ പുളി വറ്റി വരുന്ന അതിലോട്ട് ഒഴിച്ച് കൊടുക്കാം. അധികം ഇതൊന്നുമില്ല കേട്ടോ, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഇഞ്ചി കരിയാൻ മാത്രമേ കുറച്ച് സമയം എടുക്കുള്ളൂ, ഇഞ്ചി അരിഞ്ഞ് നോക്കിക്കാനൊക്കെ. ബാക്കിയെല്ലാം വളരെ ഈസിയാണ്, നമുക്ക് അത്ര വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അങ്ങനെ മൂപ്പിച്ചതെല്ലാം ഇട്ട് ഇഞ്ചിമുളിലോട്ട് ഒഴിച്ച് കൊടുത്ത് ഇഞ്ചിമുളി റെഡിയായി. നല്ല അടിപൊളിയായിട്ട് എന്ത് കറി ഉണ്ടായാലും ഇനി കറി ഇല്ലെങ്കിൽ നമുക്കിത് കൂട്ടി കഴിക്കാം. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഞാൻ എൻ്റെ റെസിപ്പി എന്ന് പറഞ്ഞാൽ അത് എനിക്കിഷ്ടപ്പെട്ട രീതിയിലാണ് ഉണ്ടാക്കുന്നത്. പലരും ഇഞ്ചിമ്പുളി പല ടൈപ്പിൽ ഉണ്ടാക്കും, പക്ഷെ എനിക്ക് ഏറ്റവും സിമ്പിളായിട്ട് ഇങ്ങനെ ഉണ്ടാക്കണതാണ് ഇഷ്ടം കേട്ടോ. ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അഭിപ്രായങ്ങൾ പറയണം, കമൻറ്റ് ചെയ്യണം. എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഇഞ്ചിമുളി ഞാൻ ഉണ്ടാക്കിയിട്ട് എൻ്റെ ഫ്രണ്ട്സിനെല്ലാം കൊടുക്കാറുണ്ട് കേട്ടോ. അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.